بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون
بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون
فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا
نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. الحمد لله. നമ്മുടെ ഇന്നത്തെ മജ്‌ലിസ് ആരംഭിക്കാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. എന്തൊക്കെ ഹഖ് ജാഉ ബറകത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ രണ്ട് ലോകവും വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതുകയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات جميع الأنبياء والمرسلين والصحابة والتابعين وتابع التابعين إلى يوم الدين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
وإلى حضرات آل كلهم وصحابتهم خصوصا أهل بدر رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى أرواح الأولياء والشهداء والصديقين والصالحين وإلى أرواح جميع المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة غوثنا وقطبنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز. وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره العزيز. وإلى حضرة السيد أحمد جلال الدين البخاري قدس الله سره العزيز. وإلى حضرة السيد علي الحضرمي الباعلوي قدس الله سره العزيز. وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز. وإلى حضرة السيد أبي بكر الباعلوي قدس الله سره العزيز. وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز. وإلى حضرة السيد إبراهيم الباعلوي قدس الله سره العزيز. وإلى حضرة السيد حامد الباعلوي قدس الله سره العزيز. وإلى حضرة السيد عبد القادر الباعلوي قدس الله سره العزيز. وإلى حضرة السيد محمد البخاري قدس الله سره العزيز ونفعنا بهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله العلي العظيم صدق بلغ رسول النبي الكريم الله سبحانه وتعالى നമ്മളോതിയ യാസീനും ഫാത്തിഹയും ഒക്കെ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ പോവുകയാണ്. അല്ലാഹുവിന്റെ 99 പേരുകളും എല്ലാവരും ആത്മാർത്ഥമായി തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. ആ ഓരോ അസ്മാഉകൾക്കും വലിയ പവിത്രതകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അസ്മാഉകളുടെയും പ്രതിഫലം ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അല്ലാഹു റാഹത്താക്കി തരുമാറാകട്ടെ. എല്ലാ രീതിയിലും അല്ലാഹു രോഗത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരുമിച്ച് തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله
يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رعوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير الله നമ്മൾ ഇന്ന് ചൊല്ലാൻ പോകുന്ന സ്വലാത്ത് നാരിയത്ത് സ്വലാത്താണ്. പ്രിയമുള്ള എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم
صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه
وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ ഈ നാരിയത്ത് സ്വലാത്തിനെ സ്വീകരിക്കണം അല്ലാഹ്. എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് റബ്ബേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ നമ്മൾ ഓതിയ 17 നാരിയത്ത് സ്വലാത്ത് അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മക്ക മഖബറയിലേക്ക് റബ്ബേ ആ ജാറത്തിലേക്ക് നീ സ്വലാത്തിനെ എത്തിക്കണം അല്ലാഹുവേ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തർബിയത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണം റഹ്മാനേ. അൽഹംദുലില്ലാഹ് നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും നമ്മുടെ ഈ സ്വലാത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ അസ്മാഉൽ ബദർ ചൊല്ലാൻ പോവുകയാണ്.
എല്ലാവരും കൂടെ തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ബദരീങ്ങളെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും അല്ലാഹു ദൂരീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി തന്നെ ഓരോ ബദരീങ്ങളുടെ പേരും തർളിയത്ത് പ്രത്യേകം ചൊല്ലാൻ ശ്രമിക്കണം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه وبسيدنا أبي عبيدة رضي الله عنه وبسيدنا خنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا نسة رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبسة رضي الله عنه وبسيدنا براع رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثابت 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 رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضاهم والعطايا ورحمة ونعم وآلاء من الحق تسرعون
صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا خالد رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيعي رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا الربيع رضي الله عنه وبسيدنا رخيرة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا السائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا استبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبط رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليط رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا صفوان رضي الله عنه وبسيدنا صهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا صويفي رضي الله
الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنهم عليهم ثناء والهناء وعزة ونور وأضواء تضيع وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عويم رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم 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 رضي الله عنه وبسيدنا عوف رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عائد رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي
رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غناب رضي الله عنه وبسيد الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مخجع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا معمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا المقداد رضي الله عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه وبسيدنا مالك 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 رضي الله عنه وبسيدنا مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه بسيدنا محرر رضي الله عنه
وبسيدنا بليل رضي الله عنه وبسيدنا نضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا نعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعر صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودقة رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي صبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الهيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياح رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي دجانة رضي الله عنه وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سليط رضي الله عنه وبسيدنا أبي حسن رضي الله عنه وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنهم عليهم سلام والهدايا وبحجته بلا ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى من تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون. إن شاء الله
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മൾ ഓതിയ സ്വലാത്തിന്റെയും ദിക്റിന്റെയും മജ്ലിസിന്റെയും ഇൽമിന്റെയും നമ്മുടെ അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും യാസീന്റെ ഒക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ ദുആ അല്ലാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الآيات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وأن نخل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع أن تصرف عنا الطاعون. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشعل باعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا واعصمنا فيما بقي من أعمالنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളുടെ മജ്ലിസിനെ പരിപൂർണമായും സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കണം റഹ്മാനെ. എല്ലാ പിഴവുകളും നീ പുറത്തു മാപ്പാക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും എല്ലാ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം അല്ലാഹ്. എല്ലാ രീതിയിലും വലിയ വിജയം കൊടുക്കണം അല്ലാഹ്. സന്തോഷം കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ എവിടെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണം അല്ലാഹ്. എല്ലാ രോഗത്തിൽ നിന്നും റബ്ബേ ആജിലായ താമായ ശിഫാ നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങൾക്കാർക്കും ക്യാൻസർ നൽകല്ല അല്ലാഹ്, അറ്റാക്ക് നൽകല്ല അല്ലാഹ്, കിഡ്നി ഫെയിലാക്കല്ല അല്ലാഹ്, കരൾ രോഗം നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഷുഗർ ഉള്ളവരുണ്ട്, പ്രഷർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, തലവേദനയും കൈവേദനയും കാലുവേദനയും തൊണ്ടവേദനയും മുട്ടുവേദനയും നടുവേദനയും കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ തല മുതൽ കാൽപാദം വരെയുള്ള ഒരുപാട് അവയവങ്ങൾ അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഈ അവയവങ്ങളിൽ ഒന്നും അല്ലാഹുവേ ആന്തരികമായോ ബാഹ്യമായോ ഞങ്ങൾക്കാർക്കും ഒരു രോഗവും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് മരണം വരെ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് റബ്ബേ ഞങ്ങൾക്കാർക്കും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ ഇസ്സത്ത് പോകുന്ന ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കല്ല അല്ലാഹ്. വഷളാകുന്ന സാഹചര്യം ഉണ്ടാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ നിരവധി അനവധി ആളുകളുണ്ട്.
അല്ലാഹുവേ അവരുടെ മനസ്സെല്ലാം അറിയുന്ന റബ്ബേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ പരിഗണിക്കണം അല്ലാ. നിന്റെ അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, നീ റഹ്മാനാണ്, റഹീമാണ്, വലിയ ഔദാര്യം ചെയ്യുന്നവനാണ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നീ നൽകണം റഹ്മാനെ. എല്ലാ രീതിയിലും വലിയ സന്തോഷം കൊടുക്കണം റഹ്മാനെ, വിജയം കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹഖ് ജാ ബറകത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം അല്ലാ. അല്ലാഹു വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും റബ്ബേ സ്വാലിഹീങ്ങളായ ഇണകളെ നീ പ്രദാനം ചെയ്യണം അല്ലാ. നല്ല സന്തോഷമുള്ള റാഹത്തുള്ള കുടുംബജീവിതം നീ പ്രദാനം ചെയ്യണം അല്ലാ. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ള കുടുംബമാക്കല്ല അല്ലാ, ഐക്യമില്ലാത്ത കുടുംബമാക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കൾ നൽകണം അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ നല്ല ബുദ്ധിയുള്ള മക്കളാക്കണം അല്ലാ. അഖലും ഹിഫ്ളും ഫഹ്മും നീ പ്രദാനം ചെയ്യണം അല്ലാ. നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണം അല്ലാ. അവരെ കൊണ്ട് അഭിമാനിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ ഹറാമിന്റെ പിറകെ പോകുന്ന മക്കളാക്കല്ല അല്ലാ, കഞ്ചാവിന്റെയും സ്റ്റഫിന്റെയും പിറകെ പോകുന്ന മക്കളാക്കല്ല അല്ലാ, മയക്കുമരുന്നിന്റെ പിന്നാലെ പോകുന്ന മക്കളാക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, എല്ലാ ദുൽമിൽ നിന്നും പ്രയാസത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും റബ്ബേ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെ ഒക്കെ ഹഖ് ജാ ബറകത്ത് കൊണ്ട് അല്ലാഹു ഞങ്ങളുടെ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ സാഹിരീങ്ങളെ സിഹറിൽ നിന്നും കണ്ണീറിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും അല്ലാഹുവേ കളവിൽ നിന്നും കൊള്ളയിൽ നിന്നും മോഷണത്തിൽ നിന്നും റബ്ബേ അല്ലാഹുവേ വർഗീയവാദത്തിൽ റബ്ബേ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെയും സ്ഥാപനത്തെയും പള്ളികളെയും ദർസുകളെയും അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണം അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, എന്നാണ് മരിക്കുക എന്നറിയില്ല. അല്ലാഹുവേ മരണം വരെ ആഫിയത്ത് ഉണ്ടാകുന്ന രീതിയിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ നിന്റെ ഫർളുകളും എല്ലാ സുന്നത്തുകളും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഒരിക്കലും മടിയന്മാരാക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അതിനാവശ്യമായ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ രീതിയിലുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് പ്രാവശ്യം കിനാവിലും അല്ലാതെയും കാണാനുള്ള തൗഫീഖ് റബ്ബേ പാപികളായ ഞങ്ങൾക്ക് നൽകണം അല്ലാ. അതിനൊന്നും അനുയോജ്യമായ കണ്ണുകളും കാതുകളും ചെയ്തികളും ശരീരങ്ങളും പ്രവർത്തനവും അല്ലെന്നറിയാം. അല്ലാഹുവേ എങ്കിലും റസൂലുള്ളാഹിനെ വല്ലാതെ ഇഷ്ക് വെക്കുന്നവരാണ് റബ്ബേ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് റബ്ബേ ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണം റഹ്മാനെ. സന്തോഷമുള്ള റാഹത്തുള്ള പ്രശ്നങ്ങളില്ലാത്ത പ്രതിസന്ധികളില്ലാത്ത വിഷമങ്ങളില്ലാത്ത വലിയ മനസ്സമാധാനമുള്ള വീടാക്കണം അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, കുടുംബത്തിൽ വലിയ ഐക്യവും സന്തോഷവും സമാധാനവും നൽകണം അല്ലാ. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബമാകല്ല അല്ലാ. കുടുംബം മുറിക്കുന്നവരെ ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളോട് ചികിത്സിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ. അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ദിക്റുകളും അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും റബ്ബേ എന്ത് തന്നെയായാലും പടച്ചോനെ നീ സ്വീകരിക്കാതെ ഒന്നും ശരിയാവുക
മതിയാവുകയില്ല. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഇത്രയും കാലം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടതുപോലെ ഇനിയും നീ ഉപകാരപ്പെടുത്തണം റഹ്മാനെ. ഒരുപാട് ജനങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ദഅവത്ത് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അതിനാവശ്യമായ ആരോഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഈ മജ്ലിസ് ആരംഭിച്ചിട്ട് ഇന്നേ വരെ ഒരുപാട് സാധുക്കൾ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, എല്ലാ മാസവും 313 രൂപ മെസ്സേജ് ആളുകളുണ്ട്, അയക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അതല്ലാതെ പലപ്പോഴും സഹകരിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, ഈ മജ്ലിസിൽ കൃത്യമായി സംബന്ധിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാ രീതിയിലും മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നിന്റെ ദീൻ വളരാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. നിന്റെ ഇസ്ലാമിന്റെ ശിഗാറുകൾ വളർത്താൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. അല്ലാഹുവേ, നീ അവരെ പരിഗണിക്കണം റഹ്മാനെ. അവരെ സ്വീകരിക്കണം അല്ലാഹ്. അവരെ വിജയിപ്പിക്കണം അല്ലാഹ്. ദുനിയാവും ആഖിറവും നീ സന്തോഷിപ്പിക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ ആദ്യം ഒരുപാട് മഹത്തുക്കളുടെ പേരുകൾ വായിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ ഒരുപാട് സ്വഹാബികളെയും പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും ഔലിയാക്കളെയും സയ്യിദന്മാരെയും പേരുകൾ വായിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ പേരുകൾ ഫാത്തിഹ ഓതിയിട്ടുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ. ബദരീങ്ങളെ ഓരോ പേര് കുറിച്ച് പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ അസ്മാഉൽ ഹുസ്ന ആത്മാർത്ഥമായി ചൊല്ലിയവരാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാഹുവേ, സ്വലാത്തുകൾ ചൊല്ലി യാസീൻ ഓതി അല്ലാഹുവേ ഒരുപാട് ഇൽമുകൾ സംസാരിച്ചിട്ടുണ്ട്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ സ്വീകരിക്കാതെ ഇതെല്ലാം വെറുതെയാണ് റബ്ബേ. നീ പരിഗണിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ആശുപത്രി തിണ്ണകളിൽ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യം ഒരുത്തല്ല അല്ലാഹ്. ആശുപത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന സാഹചര്യം ഒരുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ ഞങ്ങൾ ആരെയും രോഗത്തിൽ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. മാരകമായ രോഗം ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അതൊന്നും താങ്ങാനുള്ള കെൽപ്പ് ഞങ്ങൾക്കില്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള് റബ്ബേ ആഫിയത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. മരണപ്പെട്ടു പോയ ഖബർ നീ സ്വർഗ്ഗത്തിന്റെ പൂന്തോപ്പാക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര്, ഭർത്താക്കന്മാര്, കുടുംബങ്ങള്, അല്ലാഹുവേ, ഞങ്ങൾ ബന്ധപ്പെട്ട മക്കള്, മരുമക്കള്, അല്ലാഹുവേ, എല്ലാവർക്കും എല്ലാ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. സന്തോഷവും സമാധാനവും കൊടുക്കണം അല്ലാഹ്. വലിയ ഖൈർ നീ കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, അവർ രണ്ട് ലോകവും നീ വിജയിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളെ എപ്പോഴും ഞങ്ങൾ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അവർക്കെല്ലാ സന്തോഷവും സമാധാനവും നൽകണം അല്ലാഹ്. അവരെ നീ പരിഗണിക്കണം അല്ലാഹ്. അവരെ നീ വിജയിപ്പിക്കണം അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തർബിയത്ത് ലഭിക്കുന്നവരിൽ റബ്ബേ നീ അവരെ ഉൾപ്പെടുത്തണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കാത്തൊരു ദുആ ചെയ്യുന്ന സാഹചര്യം ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, നീ നൽകിയ എല്ലാ അനുഗ്രഹത്തിലും റബ്ബേ ഒരംശം പോലും ശുക്ർ ചെയ്യാത്ത അല്ലാഹുവേ നന്ദിയില്ലാത്തവരാണ് റബ്ബേ. ഒരിക്കൽ പോലും നിന്നോട് ശുക്ർ ചെയ്യാത്തവരാണ് അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്. എന്നാലും നിന്റെ മുന്നിൽ വന്ന് ഇരക്കുകയാണ്, ഞങ്ങൾ ചോദിക്കുകയാണ് റബ്ബേ, നീ അല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല അല്ലാഹുവേ. മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ ഇത്രയും ദിവസങ്ങൾ പറഞ്ഞ എല്ലാ പ്രയാസങ്ങളും റബ്ബേ നീ ദൂരീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികൾ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് അല്ലാഹുവേ. കാലവിപത്ത് കൊണ്ട് വിഷമിക്കുകയാണ് അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്. യുദ്ധം കൊണ്ട് സങ്കടപ്പെടുകയാണ് അല്ലാഹുവേ. നീ വിചാരിച്ചാൽ മാറ്റാൻ പറ്റാത്ത ഒരു വിഷയവും ഈ ലോകത്തില്ല, ഈ ദുനിയാവിലുമില്ല, ആഖിറത്തിലുമില്ല
തരുന്നില്ല. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ അവർക്ക് വലിയ സന്തോഷവും സമാധാനവും കൊടുക്കണം റഹ്മാനെ. എല്ലാ രീതിയിലും റാഹത്ത് കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ അവരെ കൊണ്ട് വല്ലാതെ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെ കൊണ്ട് പലപ്പോഴും സഹായിക്കുന്ന സാധുക്കളാണ്. അവരെ കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അല്ലാഹുവേ, അതെല്ലാം പ്രയാസമാകുന്ന രീതിയിലുള്ള ഒരു പ്രശ്നവും റബ്ബേ അവർക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. ഞങ്ങളുടെ പ്രവാസികളെ നീ പ്രിയപ്പെട്ട നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ ഞങ്ങളെയും സ്ഥാപനങ്ങളെയും പള്ളികളെയും ദർസുകളെയും ദീനിനെയും അല്ലാഹുവേ ഞങ്ങളുടെ സംഘടനയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിശിഷ്യായി അഷ്റഫ മജ്ലിസിനെയും അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. എല്ലാവർക്കും ഉപകാരമുണ്ടാകുന്ന രീതിയിലുള്ള മജ്ലിസാക്കണം അല്ലാഹ്. അല്ലാഹുവേ, നീ നൽകിയ എല്ലാ കാര്യത്തിലും വലിയ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, നീ നൽകിയ വാഹനമായാലും വീടായാലും ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും കുടുംബമായാലും സ്വത്തായാലും അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ നൽകിയ ഇൽമായാലും ഭക്ഷണമായാലും അല്ലാഹുവേ വലിയ ഖൈറാത്തുകളും ബറക്കാത്തുകളും നീ ഏറ്റി തരണം അല്ലാഹ്. ബറക്കത്തില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളെ സ്നേഹിച്ചിരുന്ന സഹായിച്ചിരുന്ന ഞങ്ങൾക്കെല്ലാമായിരുന്ന പല ആളുകളും റബ്ബേ ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ, ആ ഖബറിനെ മണ്ണറനി മണിയറയാക്കണം റഹ്മാനെ. സ്വർഗ്ഗത്തിന്റെ ഭാഗമാക്കണം അല്ലാഹ്. എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ ഈ നിമിഷം തന്നെ അതെല്ലാം അകറ്റിക്കൊടുത്ത് മാറ്റിക്കൊടുത്ത് അല്ലാഹു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് റബ്ബേ ആ മണ്ണറനെ മണിയറയാക്കി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഒരിക്കലും അവർക്കൊരു പ്രയാസവും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ ഉസ്താദുമാർ മരണപ്പെട്ടു പോയവരുണ്ട്, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, വല്യപ്പയും വല്യമ്മയും മരിച്ചു പോയവരുണ്ട്, മക്കള് മരിച്ചു പോയവരുണ്ട്, ഭർത്താവും ഭാര്യയും മരിച്ചു പോയവരുണ്ട്, ഉപ്പാപ്പയും അളാപ്പയും അളാമയും ഉമ്മാമയും ഇങ്ങനെ വരുന്ന മൂത്തമ്മയും മൂത്താപ്പയും കുടുംബത്തിൽ നിന്നും അയൽവാസിയിൽ നിന്നും ഞങ്ങളെ സ്നേഹിച്ചിരുന്ന സഹായിച്ചിരുന്ന സംഘടനാ പ്രവർത്തകരും അല്ലാഹുവേ ഞങ്ങളുടെ അഷ്റഫ മജ്ലിസിൽ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളും ഒരു കാലത്ത് ഖബറിൽ കിടക്കേണ്ടവരാണ്. അല്ലാഹുവേ, ആ സമയത്ത് റബ്ബേ ഇന്ന് ചൊല്ലിയ എല്ലാ കാര്യങ്ങളും അല്ലാഹുവേ നാളെ ആ ഖബറിൽ വലിയ കൂട്ടുകാരനാക്കി നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഇതിന്റെയൊക്കെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ആ ഖബർ സ്വർഗ്ഗത്തിന്റെ ഒരു ഭാഗമാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, വലിയ സന്തോഷത്തോടുകൂടെ മലക്കുകൾ സന്തോഷിപ്പിക്കുന്ന ഖബറാക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നിങ്ങൾ എന്നാണ് മരിക്കുക എന്നറിയില്ല റബ്ബേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, ഖൈറായ സമയത്ത് നീ മരിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്നവർ റബ്ബേ ഈ പാപികളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. നിന്നോട് ചോദിക്കാനുള്ള അർഹതയില്ലെന്നറിയാം അല്ലാഹ്, എങ്കിലും റബ്ബേ നീ ഞങ്ങളുടെ തൗബയെല്ലാം സ്വീകരിക്കുന്നുണ്ട് എന്ന വലിയ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ ചോദിക്കുകയാണ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ റബ്ബേ, അല്ലാഹുവേ ഞങ്ങളെ ഖബർ ഈ സ്വർഗ്ഗത്തിന്റെ ഭാഗമാക്കണം അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ആഖിബത്ത് നീ മോശമാക്കല്ല അല്ലാഹ്. ഈമാൻ നീ എടുത്തു കളയല്ല അല്ലാഹ്. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ഈമാൻ നീ എടുത്തു കളയല്ല അല്ലാഹ്. അനവധി പണ്ഡിതന്മാരായി ജീവിച്ചുകൊണ്ട് അവസാനം ഈമാനില്ലാതെ കാഫിറായി മരിച്ചു പോയ പല ആളുകളും ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലാഹ്. അങ്ങനെയുള്ള ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗ്ഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് അല്ലാഹുവേ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന റബ്ബേ ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി കളയല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഒരണുമണി തൂക്കം അഹങ്കാരമോ അല്ലെങ്കിൽ ഹറാമിന്റെ മേഖലകളോ അല്ലാഹുവേ മറ്റൊരാളെ കുറ്റം പറയുന്ന ഫസാദ് പറയുന്ന നാവുകളാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഇഖ്ലാസ് ഇല്ലാത്ത ഒരു
പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അസ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തപ്പെടുന്നവർ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. നീ പൊരുത്തപ്പെടുന്നവർ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, വഴിപിഴപ്പിച്ച് കളയല്ല അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ ഞങ്ങൾ വഴിപിഴപ്പിച്ച് കളയല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, എല്ലാവരും ബേജാറാകുന്ന മഹ്ശറാവൻ സഭയില് അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ മീസാനിൽ തൂക്കുമ്പോൾ റബ്ബേ നല്ല അമലുകളിൽ തൂക്കി തരണം റഹ്മാനെ. വലത്തേ കയ്യിൽ ഏട് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മിന്നൽ വേഗതയിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് ജാ ബറകത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ, യാസീൻ ഓതാൻ, തഹ്ലീൽ ചൊല്ലാൻ നല്ല നല്ല മക്കളെയും ശിഷ്യന്മാരെയും കൂട്ടുകാരെയും പ്രവർത്തകരെയും റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ ഈ മജ്ലിസിനെ സ്വീകരിക്കണം റഹ്മാനെ. ഈ മജ്ലിസിൽ സംബന്ധിച്ചവർക്ക് റബ്ബേ വലിയ സന്തോഷം നൽകണം റഹ്മാനെ. അവരുടെയൊക്കെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിച്ചു കൊടുക്കണം അല്ലാ. അല്ലാഹുവേ ദുആ ചെയ്യുന്ന എനിക്കോ ആമീൻ പറയുന്ന പ്രിയപ്പെട്ടവർക്കോ വലിയ വലിയ പവിത്രതകളില്ലെന്നറിയാം. എങ്കിലും റബ്ബേ ഞങ്ങൾ ചൊല്ലിയ യാസീനാണെങ്കിലും ഫാത്തിഹയാണെങ്കിലും അസ്മാഉൽ ഹുസ്നയാണെങ്കിലും അസ്മാഉൽ ബദർ ആണെങ്കിലും സ്വലാത്താണെങ്കിലും അല്ലാഹു ഇതിനൊക്കെ വലിയ പവിത്രതയുണ്ടെന്ന് വിശ്വസിക്കുന്ന സാധുക്കളാണ്. ഇതിന്റെയൊക്കെ ഹക്ക് ജാ ബറകത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ പരിപൂർണമായി വിജയിപ്പിച്ചിടണം റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. നീ സ്വീകരിക്കണം അല്ലാ. നീ സ്വീകരിക്കണം അല്ലാ. നീ സ്വീകരിക്കാത്ത ഒരു ദുആയും ഉണ്ടാക്കി കളയല്ല അല്ലാ. അല്ലാഹുവേ ഞങ്ങളെയൊക്കെ നീ പരിഗണിക്കണം റഹ്മാനെ. ഞങ്ങളുടെ മനസ്സെല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനായ റബ്ബേ, ഇവിടെ പേര് വായിച്ചാലും ഇല്ലെങ്കിലും അല്ലാഹുവേ നീ എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അല്ലാഹുവേ ഞങ്ങളെ സഹായിച്ചവനെ സഹായിക്കണം റഹ്മാനെ. സ്നേഹിച്ചവനെ സ്നേഹിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ശത്രുക്കൾക്ക് റബ്ബേ നല്ല ബുദ്ധി കൊടുക്കണം റഹ്മാനെ. അവരെ കാര്യങ്ങൾ റബ്ബേ എല്ലാ ദുൽമിൽ നീ അവരെ നമ്മളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഭരണാധികാരി നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മോശപ്പെട്ട ഭരണാധികാരികളാക്കല്ല അല്ലാ. അവരെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാ, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, ഉമർ ഇബ്നു ഖത്താബ് തങ്ങളെ ബറക്കത്ത് കൊണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഇവരൊക്കെ വലിയ ഖലീഫമാരായിരുന്നല്ലോ അല്ലാ, അമീറുൽ മുഅ്മിനീന്മാരായിരുന്നല്ലോ അല്ലാ. ഇവരുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമാകുന്ന സന്തോഷമുള്ള റാഹത്തുള്ള ഭരണാധികാരി ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അവരെ കൊണ്ട് വലിയ സന്തോഷവും സമാധാനത്തോടും ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാ. നീ സ്വീകരിക്കണം അല്ലാ. നീ സ്വീകരിക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല وسلم على خلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാ ദിവസവും നമ്മുടെ മജ്ലിസിൽ സംബന്ധിക്കണം. വലിയ പവിത്രതയുള്ള മജ്ലിസാണ്. ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായ മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും ദുൽമുകളും പ്രശ്നങ്ങളും അല്ലാഹു മഹാന്മാരെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമുക്ക് നീക്കി തരുമാറാകട്ടെ.